അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയപ്പെട്ടവരെ, നിസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നാം തുടർച്ചയായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് നിസ്കാരത്തിൻ്റെ നാലാമത്തെ റുക്കിനായ ഫാത്തിഹയെക്കുറിച്ചാണ് നാം പറയാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ സ്വലാത്ത ലിമൻ ലം യഖറാ ബിഫാത്തിഹത്തിൽ കിതാബ്. ഫാത്തിഹ ഓതാത്തവനിക്ക് നിസ്കാരമില്ല. നിസ്കാരത്തിൽ ഓരോ റക്കാഴത്തുകളിലും ഫാത്തിഹ ഓതണം. ഫാത്തിഹ ഓതിയിട്ടില്ലേ അവനക്ക് നിസ്കാരം തന്നെ ഇല്ല, നിസ്കരിച്ചിട്ടില്ല എന്നർത്ഥം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുക. അപ്പോൾ മസ്ബൂക്കിൻ്റേതല്ലാത്ത എല്ലാ ഓരോ റക്കായത്തിലും ഫാത്തിഹ ഓതണം. മസ്ബൂക്കിൻ്റെ അവസര നമുക്ക് ഇൻഷാല്ലാ വേറെ പറയേണ്ടതാണ്. ഓരോ റക്കായത്തിലും ഫാത്തിഹ ഓതുക എന്നുള്ളത് നിസ്കാരത്തിൻ്റെ നാലാമത്തെ റുക്കിനാണ്, ഫറളാണ്, നിർബന്ധമാണ്. ഈ ഫാത്തിഹ ഓതുന്ന സമയത്ത് ഓരോ കാര്യങ്ങളും വളരെ സൂക്ഷ്മമായിട്ട് വേണം പാരായണം ചെയ്യാൻ. ബിസ്മിക്ക് മുമ്പ് ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നത് പതുക്കെ ഓതൽ സുന്നത്താണ്, അത് ഫാത്തിഹയിൽ പെട്ടതല്ല. ബിസ്മി മുതൽ വലല്ലോലീൻ വരെയുള്ള ഏഴ് ആയത്തുകൾ, ഇതാണ് ഫാത്തിഹ. അതിൽ 155 അക്ഷരങ്ങളുണ്ട്, ശദ്ദുള്ള അക്ഷരങ്ങളടക്കം 155 അക്ഷരങ്ങളുണ്ട്. ഇതിൽ ഒരു അക്ഷരം പോലും വിടാതെ, ഒരു ശദ്ദ് പോലും നഷ്ടപ്പെടുത്താതെ, ഒരു മദ് പോലും വിട്ടുകളയാതെ, അക്ഷരങ്ങളുടെ മഹറജുകൾ മാറിപ്പോവാതെ വളരെ സൂക്ഷ്മമായിട്ട് വേണം സൂറത്തുൽ ഫാത്തിഹ നിസ്കാരങ്ങളിൽ പാരായണം ചെയ്യാൻ. അപ്പോൾ ഒരു ശദ്ദുള്ള അക്ഷരത്തിൻ്റെ ശദ്ദ് കളഞ്ഞാൽ ഒരക്ഷരം നഷ്ടപ്പെട്ടു. കാരണം ശദ്ദുള്ള ഒരക്ഷരം എന്നാൽ രണ്ട് അക്ഷരത്തിൻ്റെ സ്ഥാനത്താണ്. അപ്പോൾ ഒരു ശദ്ദുള്ള അക്ഷരം മാലിക് യൗമിദ്ദീൻ, ദാലിന് ശദ്ദുണ്ട്, അതിൽ ശദ്ദ് കളഞ്ഞാൽ ഒരു ദാല് കളഞ്ഞു. അതുപോലെ ലോദ് വലല്ലോലിൻ എന്ന ആ ലോദിൻ്റെ മഹ്റജ് നാവിൻ്റെ രണ്ടാൽ ഒരു, ഒന്നിരിക്കൽ വലത്തെ ആരു അല്ലെങ്കിൽ ഇടത്തെ ആരു, അത് അതിൻ്റെ നേരെ മേലെ മേലെ അണപ്പല്ലുകളോട് ചേർത്തിട്ട് വേണം ഉച്ചരിക്കാൻ. അത് ലോ ഉച്ചരിക്കുന്ന സ്ഥലത്തുനിന്ന് ഉച്ചരിച്ച വലല്ലോ എന്ന് പറഞ്ഞാലോ ഫാത്തിഹ തെറ്റി, കാരണം അക്ഷരം മാറി, മഹ്റജ് മാറി. അതുപോലെ സ്വി സ്വാദ് സുറാത്വ, സ്വാദ് സീനായി മാറിയാലും ഫാത്തിഹ തെറ്റി. സുറാത്വ തോ ആണ്, അവിടെ താന്നായാലോ അപ്പോഴും തെറ്റി. മുസ്തഖീം പുള്ളിയുള്ള കാഫാണ്, അത് കാന്നായാലോ, മുസ്തഖീം എന്നായാലോ ഫാത്തിഹ തെറ്റി, നിസ്കാരം നഷ്ടപ്പെട്ടു. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അക്ഷരങ്ങളും അതിൻ്റെ മഹ്റജുകളും ശദ്ദുകളും ഒക്കെ വളരെ സൂക്ഷ്മമായിട്ട് വേണം സൂറത്തിൽ ഫാത്തിഹ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഒരാൾക്ക് സൂറത്തിൽ ഫാത്തിഹ പഠിക്കാൻ സൗകര്യം കിട്ടുകയും എന്നിട്ടത് പഠിക്കുകയും ചെയ്തു, അശ്രദ്ധവാനായിക്കൊണ്ട് അവൻ സൂറത്തുൽ ഫാത്തിഹയിലെ അക്ഷരങ്ങളും മഹ്റജുകളും ശദ്ദുകളൊക്കെ നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ അവൻ്റെ നിസ്കാരം ഒരു കാരണത്താലും സ്വീകരിക്കില്ല, അത് ബാത്തിലായ നിസ്കാരമാണ്. പഠിക്കാൻ സൗകര്യം കിട്ടിയിട്ട് പഠിക്കാത്തവനാണെങ്കിൽ അവൻ അപകടകാരിയാണ്. അവൻ എന്തായാലും പഠിച്ചേ മതിയാവുള്ളൂ. കേരളക്കരയിൽ നിന്ന് പഠിക്കാൻ സൗകര്യം കിട്ടിയിട്ടില്ല എന്ന് പറയാൻ നിർവാഹമല്ല. കാരണം മുക്കിനും മൂലയിലൊക്കെ പള്ളിയും പള്ളി ദുറസുകളും അറബി കോളേജുകളും മദ്രസുകളുമായിട്ട് നമുക്ക് പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അള്ളാഹു തആല ചെയ്തിട്ടുണ്ട്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, പഠിക്കാൻ, കൂടുതൽ പഠിക്കാൻ തൗഫീഖ് നൽകട്ടെ. അപ്പോൾ നാവിന് കുഴപ്പമൊന്നുമില്ല, ഉച്ചരിക്കാൻ പ്രയാസമല്ല, അക്ഷരങ്ങൾ ഉച്ചരിക്കാൻ പ്രയാസമല്ലാത്തൊരു മനുഷ്യനാണെങ്കിൽ അവൻ ശരിക്കും ഉച്ചരിച്ചേ മതിയാവുള്ളൂ. അള്ളാഹു ചിലവർക്ക് ചില കഴിവുകേടുകൾ കൊടുത്തിട്ടുണ്ടാവും, നാവിന് ഉച്ചരിക്കാൻ പ്രയാസം കൊടുത്തിട്ടുണ്ടാവും, അവരെ സംബന്ധിച്ചല്ല. സൗകര്യമുണ്ട്, കഴിവുള്ളവനാണ്, അവനക്ക് പഠിക്കാൻ സൗകര്യം കിട്ടിയിട്ടുണ്ട്, എന്നിട്ട് അവൻ നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ അവൻ കുറ്റക്കാരനാണ്, അവൻ്റെ ഫാത്തിഹ ശരിയാവില്ല. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പോൾ ഫാത്തിഹ സൂറത്ത് ശരിക്ക് വളരെ ക്ലിയർ ആയിട്ട് വേണം ഓതാൻ. ഈ ഫാത്തിഹ സൂറത്ത് അതിൻ്റെ അക്ഷരങ്ങളും നിയമങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതിൻ്റെ കൂടെ തന്നെ
നിസ്കാരത്തിൽ ഭക്തി കിട്ടാൻ ഒരു കാരണമാണ് അതിൻ്റെ അർത്ഥം കൂടെ ഒന്ന് മനസ്സിലാക്കുക എന്നുള്ളത്. വളരെ ചുരുങ്ങിയ രീതിയിൽ അർത്ഥം ഒന്ന് പറഞ്ഞു പോവുകയാണ്. തഫ്സീർ വിശാലമാക്കി പറയുന്നില്ല, വളരെ ചുരുങ്ങിയ രീതിയിൽ. നമ്മുടെ വീഡിയോ കൂടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹി, അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ തുടങ്ങുന്നു. അർ റഹ്മാനി, ഈ ലോകത്ത് വൈപ്പെട്ടവർക്കും വൈപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവനായ അള്ളാഹു. അർ റഹീം, ഈ ലോകത്ത് വൈപ്പെട്ടവർക്ക് മാത്രം പരലോകത്ത് വെച്ച് ഗുണം ചെയ്യുന്നവനായ അള്ളാഹു. അപ്പം ഈ ലോകത്ത് വൈപ്പെട്ടവർക്കും വൈപ്പെടാത്തവർക്കും ഗുണം ചെയ്യും ദുനിയാവിൽ നിന്ന്. ഈ ലോകത്ത് വൈപ്പെട്ടവർക്ക് മാത്രമേ പരലോകത്ത് ഗുണം ചെയ്യുകയുള്ളൂ. അങ്ങനത്തെ അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് ഞാൻ തുടങ്ങുന്നു. അവിടെ ശ്രദ്ധിക്കേണ്ടത് റഹ്മാനിർ റഹീം. മീം രണ്ട് ചുണ്ടും കൂട്ടിയിട്ട് വേണം മീം ഉച്ചരിക്കാൻ. മീമിൻ്റെ മഖ്റജ് പറഞ്ഞാൽ തെറ്റിപ്പോകാൻ സാധ്യതയുള്ള അക്ഷരങ്ങളാണ് പറയുന്നത്. എല്ലാം പറഞ്ഞാൽ സമയം ഒരുപാടെടുക്കും. അപ്പോൾ മീം രണ്ട് ചുണ്ടും കൂടണം. രണ്ട് ചുണ്ടിൻ്റെയും തെല്ലുകളാണ് മഹ്റജ് മീം. അപ്പോൾ റഹീം ചുണ്ട് കൂടണം, ശ്രദ്ധിക്കേണ്ടതാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നൂന് വെളിവാകണം കേട്ടോ അവസാനം. അതേപോലെ അൽഹംദു ഹ തൊണ്ടയുടെ മധ്യഭാഗത്തിൽ നിന്നാണ് ഹ പുറപ്പെടുന്നത്. അതേപോലെ അള്ളാഹി എന്നുള്ള ഹ, ആ ഹാവും നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പൊ സർവസ്തുതിയും സർവലോകരക്ഷിതാവായ അള്ളാഹുവിനിക്കാണ്. റബ്ബുൽ ആലമീൻ, സർവ്വരോഗങ്ങളെയും സംരക്ഷിക്കുന്ന സൃഷ്ടിച്ച് പരിപാലിക്കുന്നവനായ അള്ളാഹുവിനേക്കാണ് സർവസ്തുതിയും. അർറഹ്മാനിർ റഹീം. മീം ചുണ്ടുകൂടണം, അർത്ഥം നമ്മൾ പറഞ്ഞു. ബിസ്മിയിൽ ഈ ലോകത്ത് വൈപ്പെട്ടവർക്കും വൈപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവനും ഈ ലോകത്ത് വൈപ്പെട്ടവർക്ക് മാത്രം പരലോകത്ത് ഗുണം ചെയ്യുന്നവനുമായ അള്ളാഹു, ആ അള്ളാഹുവിനേക്കാണ് സർവസ്തുതിയും. മാലികി യൗമിദ്ദീൻ. നൂന് വെളിവാകണം, ദാലിൻ്റെ ശബ്ദം നഷ്ടപ്പെടരുത്. പ്രതിഫലം നൽകുന്ന ദിവസത്തിൻ്റെ ഉടമസ്ഥനായ അള്ളാഹു. പരലോകത്ത് മാഷറയിൽ പ്രതിഫലം നൽകുന്ന ആ ദിവസത്തിൻ്റെ രാജാവ്, രാജാധികാരമുള്ള ഉടമസ്ഥനായ ആ അള്ളാഹുവിനേക്കാണ് സർവസ്തുതിയും. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. ഐനും നൂനും ഒക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഓതാൻ. നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു. ഇഹ്ദിന സുറാത്തുൽ മുസ്തഖീം. ചൊവ്വായ മാർഗത്തിൽ, നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെ നീ ചേർക്കണമേ. അള്ളാഹുവിനോട് ദിവസവും 17 തവണ നമ്മൾ അള്ളാഹുവിനോട് തേടുന്നതായത്, നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെ ചേർക്കണമേ എന്ന്. ഇവിടെ ഓതുമ്പോൾ അക്ഷരങ്ങളും ശ്രദ്ധിക്കണം. ഇഹ് അംസും ഹാവും തൊണ്ടയുടെ അങ്ങേ അറ്റത്തിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളാണ്. ഒരേ മഹ്റജ, മാറിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇഹ്ദിന, ഇഹ്ദിന സിറാത്വ സ്വാദി ത്വായി മുസ്തഖീം. ഉള്ളിലെ കാഫ്, അവസാനം മീം ചുണ്ട് കൂട്ടിയിട്ട് വേണം ഉച്ചരിക്കാൻ. അപ്പോൾ നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെ നീ ചേർക്കണമേ. അതേതാ മാർഗം? സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം. അലൈഹിം ചുണ്ട് കൂടണം, ഹായ് നഷ്ടപ്പെടരുത്, ഐന് നഷ്ടപ്പെടരുത്. അഥവാ നീ അനുഗ്രഹം ചെയ്തവരുടെ മാർഗത്തിൽ, അഥവാ അമ്പിയാക്കൾ, സുദ്ദീഖികൾ തുടങ്ങിയ അള്ളാഹു അനുഗ്രഹിച്ച ആളുകളുടെ മാർഗത്തിൽ ഞങ്ങളെ നീ ചേർക്കണമേ. ഓയിരിൽ മഹ്ലൂബി വാദ്, നമ്മൾ വലല്ലോ എന്ന് പറഞ്ഞാൽ അല്ലോ തന്നെ, നാവിൻ്റെ രണ്ടാലൊരരു മേലെ അണപ്പല്ലുകളോട് ചേർത്തിയിട്ട് വേണം ഉച്ചരിക്കാൻ. ഓയിരിൽ മഹ്ലൂബി അലൈഹിൻ വലല്ലോല്ലീൻ. അവിടെ മദ്ദ് ലാസിമാണ്, വലല്ലോല്ലീൻ. അവിടെ മദ്ദ് ലാസിമാണ്.
നിന്റെ കോപത്തിന് ഇരയായവരുടെയും വഴിതെറ്റിപ്പോയവരുടെയും മാർഗത്തിലല്ല. പിന്നെയോ, നീ അനുഗ്രഹം ചെയ്തവരുടെ മാർഗത്തിൽ, അതാണ് നേരായ ചൊവ്വായ മാർഗം, ആ മാർഗത്തിലേക്ക് ഞങ്ങളെ നീ ചേർക്കണമേ. അഥവാ ജൂതന്മാരുടെയും നസ്വാറാക്കളുടെയും മാർഗത്തിലല്ല, അമ്പിയാക്കളുടെയും സുദ്ദീഖികളുടെയും മാർഗത്തിലേക്ക് ഞങ്ങളെ നീ ചേർത്തിത്തരണമേ, ഞങ്ങൾക്ക് നീ ഹിദായത്ത് നൽകണമേ എന്ന് അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രാർത്ഥന അർത്ഥം മനസ്സിലാക്കി വളരെ കൃത്യമായ രീതിയിൽ ഖിറാഅത്ത് തെറ്റാതെ അക്ഷരങ്ങളും മഹ്റജുകളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം ഓതാൻ. അള്ളാഹു വളരെ കൃത്യമായ രീതിയിൽ ഫാത്തിഹ ഓതുന്ന, അതനുസരിച്ച് ഓതി നിസ്കരിക്കുന്ന മുത്തഖയങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.